ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനൊരു ബോട്ടിൽ ആർട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത് കാണുന്ന ആ കുഞ്ഞ് ബെല്ലൈക്കണില്ല അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ട്. അത് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ ഫെവിക്കോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഫെവിക്കോൾ ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു ബ്രഷ് എടുത്തിട്ട് നമുക്ക് ഈ ഗ്ലൂ ബോട്ടിലിൻ്റെ മുകളിലൊന്ന് തേച്ച് കൊടുക്കാം. ഒരു ബ്രഷ് എടുത്തിട്ട് നമുക്ക് ഗ്ലൂ ബോട്ടിലിൻ്റെ മുകളിലൊന്ന് തേച്ച് കൊടുക്കാം. ഈ തേച്ച ഭാഗത്ത് നമുക്കൊരു ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ ബോട്ടിൽ മൊത്തമായിട്ട് ഞാൻ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചതാണിത്. മൊത്തമായിട്ട് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു. ഇനി ഇതൊന്ന് സെറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ കുപ്പി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുപ്പിയുടെ മുകളിൽ കുറച്ചുകൂടെ ഗ്ലൂ തേച്ച് കൊടുക്കാം. ഗ്ലൂ തേച്ചിട്ട് ഞാനിതിൽ അരി വിതറി കൊടുക്കുകയാണ്. നമ്മുടെ ബോട്ടിൽ അരിയെല്ലാം വെച്ചിട്ട് നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് കളർ ചെയ്ത് കൊടുക്കാം. അക്രിലിക്കിൻ്റെ ഫാബ്രിക് കളേഴ്സാണ് എടുക്കുന്നത്. ബ്ലൂവും വൈറ്റും ആണ്. അപ്പോൾ നമുക്കൊന്ന് ബോട്ടിൽ കളർ ചെയ്യാം. ഞാൻ ആദ്യം ഒരു ബൗൾ എടുത്തിട്ട് ഞാൻ അതിൽ ബ്ലൂ ഫാബ്രിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇങ്ങനെയുള്ളൊരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് ഈ ഒരു ബോട്ടിൽ കളർ ചെയ്തെടുക്കാം. ഇതിൻ്റെ അടിഭാഗം ഞാൻ നല്ല ഡാർക്ക് ബ്ലൂ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡാർക്ക് ബ്ലൂ കളറാണ് അടിഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സെൻട്രൽ പോർഷനിൽ ഞാൻ ബ്ലൂവും വൈറ്റും കൂടെ മിക്സ് ചെയ്ത് ഈ ഒരു കളറാക്കിയിട്ടുണ്ട്. അതാണ് കേട്ടോ അപ്ലൈ ചെയ്യണത്.
ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. താഴെ ഡാർക്ക് ബ്ലൂവും മുകളിൽ ലൈറ്റ് ബ്ലൂ ആണ് കൊടുത്തത്. ഈ ബോട്ടിലിൻ്റെ ടോപ്പിൽ വൈറ്റ് കളർ അടിച്ചു കൊടുക്കാം. നമ്മുടെ ബോട്ടിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. 3 ഷെയ്ഡിങ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് ബ്ലൂ, പിന്നെ ഞാനൊരു വൈറ്റും ബ്ലൂവും കൂടെ മിക്സ് ചെയ്ത് ലൈറ്റ് കളറാക്കി, പിന്നെ പ്യുവർ വൈറ്റ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ബോട്ടിൽ വർക്ക് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടൈം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.